വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. കുറച്ച് കൂടുതൽ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് കരുതി വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ പ്രിൻറ്റഡ് റിബൺസുകളൊക്കെയാണ് എത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടോ, നല്ല ക്യൂട്ടാണ് കാണാൻ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഹെയർ ബോസൊക്കെ കുട്ടികൾക്ക് ചെയ്ത് കൊടുത്താൽ അതിലും മനോഹരമായിരിക്കും. ഇതാ വെറൈറ്റി ആയിട്ട് ഞാൻ ഓരോന്നായിട്ട് തന്നെ കാണിക്കാം. ചെക്കിൽ വരുന്നത് കുട്ടികളുടെ യൂണിഫോമിൻ്റെയൊക്കെ ഒരു ഇത് വരുന്നതാണ്. നമ്മുടെ ഒരു ക്രിസ്മസ് തീമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. അതിൽ ഗ്രീന്, റെഡുമാണ്, ബ്ലാക്കും കൂടെയാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ഇതേ ഒരു സൺഫ്ലവറിൻ്റെ ഇത് വരുന്നൊരു ലേസാണ്. ഇത് നല്ല ഭംഗിയായിട്ടോ നേരിട്ട് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതെങ്ങനെ കാണുന്നു എന്ന് എനിക്കറിയില്ല. ഒന്നാമതിൻ്റെ ഫോണിനൊരു ഇത്തിരി ക്ലാരിറ്റി കുറവും കൂടെ ഉണ്ട്. ഫോൺ മാറ്റണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി, പക്ഷെ പറ്റുന്നില്ല. ആ ഒരു ബഡ്ജറ്റ് ഇട്ട് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് വാങ്ങാതിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ക്ഷമിക്കുക. പക്ഷെ ഇത് കാണാൻ ആ ഒരു ബിസിനസ് മൈൻഡിൽ പറയുകയല്ല കേട്ടോ. ബിസിനസ് മൈൻഡിൽ ഒരിക്കലും ഞാനങ്ങനെ ചെയ്യാറുമില്ല. ഇതേ നല്ല ഭംഗിയായിട്ടോ കാണാൻ. നിങ്ങൾക്ക് കാണും ഇത് ഇങ്ങനെ തന്നെ കാണാൻ പറയാം. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ എന്ത് ഭംഗിയുണ്ടായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. കേട്ടോ, പച്ച ഇത് നമുക്ക് ആ ഒരു ക്രിസ്മസ് തീമിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ബോസാണ്. അതുപോലെ ഇതും കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ അതൊക്കെ കാണാൻ. അതുപോലെ നമ്മുടെ ഒരു ടെഡി ബിയറിൻ്റെ ആ ഒരു ഇതിൽ വരുന്നതാണ് ഈ ഒരു റിബണ്. കേട്ടോ, ടെഡി ബിയർ നല്ല ക്യൂട്ടാട്ടോ അത് കാണാൻ. പിന്നെ വരുന്നത് ഒരു വാട്ടർ മെലൻ്റെ ഒക്കെ ആ ഒരു ഷെയ്ഡാണ് ഈ ഒരു ഹെയർ ബോസിന് വരുന്നത്. പിന്നെ ഇത് കണ്ടോ, ഒരു പിങ്ക് കളറാണ്. നല്ല ഭംഗിയാണ് ഇതും കാണാൻ. പിങ്ക് പ്രത്യേക ഒരു ഭംഗി തന്നെയാണല്ലോ. പൊതുവേ നമുക്ക് അതിലൊരു ബ്ലാക്കിൻ്റെ ഇതും കൂടെ വരുമ്പോൾ പറയേണ്ടതില്ലല്ലോ. പിന്നെ നമ്മൾ ബ്ലൂവിൽ ബ്ലൂ സർക്കിളായിട്ട് വരുന്ന മറ്റൊരു പ്രിൻറ്റഡ് റിബണാണ്. പിന്നെ അതിലും വ്യത്യസ്തമായിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു ബ്ലാക്കിൽ സ്റ്റാർ വരുന്നത്. നല്ലൊരു എന്താ ഒരു 3D എഫക്റ്റ് ഒക്കെ തോന്നും കേട്ടോ നമുക്ക് ശരിക്കും കാണുമ്പോൾ. അത്രയും നല്ല ഭംഗിയുള്ളൊരു റിബണാണ്. ക്രിസ്മസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള തന്നെ കുറച്ച് കൂടുതൽ റിബൺസുകൾ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ക്രിസ്മസ് തീമിൻ്റെത് പക്കാ ക്രിസ്മസ് തീമിൽ എന്ന് പറയുന്നത് നമ്മുടെ മേരി ക്രിസ്മസ് എന്നൊക്കെ പ്രിൻ്റ് ചെയ്തിട്ടുള്ളൊരു റിബണാണിത്. ഇതാ ഒരു ഷെയ്ഡ് വന്നിരിക്കുന്ന 3 ഷെയ്ഡഡ് വന്നിരിക്കുന്ന ഒരു മറ്റൊരു റിബണാണ് ഇത്. നമ്മുടെ ഹേർട്ടിൻ്റെ പല കളേഴ്സായിട്ട് വരുന്ന ഒരു റിബണാണ് ഇതെല്ലാം പ്രിൻ്റഡ് ആയിട്ടുള്ള ഈ റിബൺസ് ഇത്രയുണ്ട്. പിന്നെ മറ്റു രണ്ട് മോഡലാണ് ഓർഗൻസ ചെയ്യണത്. ഓർഗൻസയ്ക്ക് വന്നിട്ട് സൈഡിൽ വന്നിട്ട് സാറ്റിൻ്റെ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സൈഡ് രണ്ടും സാറ്റിൻ ബോർഡറിൽ ഓർഗൻസ റിബണം. അതിലും വർക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് ഉണ്ടാവുക ഈ ഒരു ഹെയർ ബോസിനെ കാണാനായിട്ട്. അപ്പോൾ ഇത്രയും റിബൺസുകളാണുള്ളത്. കൂടാതെ മറ്റ് ഡോട്ടഡ് റിബൺസുകളും കൂടെ കാണിച്ചു തരാവേ. ഡോട്ടഡ് റിബണ് 3 കളേഴ്സാണുള്ളത്. ഇത് ബ്ലാക്ക് അല്ല, നമ്മുടെ ഒരു കോഫി കളർ ഉണ്ടല്ലോ ആ ഒരു കളറാണ്. പിന്നെ റെഡിൽ വൈറ്റ് ഡോട്ട്, ഒരു കോഫി കളറിൽ വൈറ്റ് ഡോട്ട്, വൈറ്റിൽ ബ്ലാക്ക് ഡോട്ട് വരുന്ന 3 ഡോട്ടഡ് റിബൺസുകളാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്രോസ് ഗ്രെയിൻ റിബൺ, പ്ലെയിൻ ആയിട്ടുള്ള ഗ്രോസ് ഗ്രെയിൻ റിബൺസുകൾ അത്യാവശ്യം വന്നിട്ടുണ്ട്. അതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയാണ് പ്രിൻറ്റഡ് റിബൺസിൻ്റെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്തോളാം. പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്യാന്നല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. പിന്നെ പെട്ടെന്ന് തന്നെ എന്താ ചെയ്യേണ്ടത്, ഓർഡർ ചെയ്തോളാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല ഭംഗിയുള്ള അടിപൊളി റിബൺസുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളാരും ഇത് മിസ് ചെയ്യേണ്ട. ക്രിസ്മസ് തീമിലുള്ള റിബൺസുകളും അവൈലബിൾ ആണ്. ഓക്കെ, കൂടാതെ മറ്റ് മെറ്റീരിയൽസുകളും എല്ലാം ഉണ്ട്. വേണ്ടവർ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെന്നുള്ളവർ വാട്സപ്പ് നമ്പർ എടുക്കുക, മെസ്സേജ് ചെയ്യുക. കൂടാതെ കാറ്റലോഗിലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള കിറ്റുകളും അവൈലബിൾ ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരേക്ക് ബൈ. താങ്ക് യു.